ട്രയംഫിൻ്റെ സ്പീഡ് 400 ശേഷം ട്രയംഫ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത അടുത്ത വേരിയൻ്റാണ് സ്ക്രാംബ്ലർ 400X എന്ന് പറയുന്നത്. വളരെ നല്ലൊരു മോട്ടോർ സൈക്കിളാണ്. ഇതിൻ്റെ എഞ്ചിൻ നമ്മുടെ സ്പീഡ് 400 ആയിട്ട് സെയിം ആണ്, പക്ഷേ ചേസിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് പ്രോപ്പറായിട്ടൊരു സ്ക്രാംബ്ലർ ലുക്ക് വണ്ടിയിലേക്ക് കൊണ്ടുവരാൻ ട്രയംഫിന് പറ്റിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഓഫ് റോഡ് കേപ്പബിലിറ്റിയും എല്ലാം തന്നെ ഉണ്ട്. വണ്ടിക്ക് നല്ലൊരു സീറ്റ് ഹൈറ്റും ഒരു നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും എല്ലാം തന്നെ ഉള്ളൊരു വണ്ടി തന്നെയാണ്. ട്രയംഫിൻ്റെ അറ്റൻഷൻ ടു ഡീറ്റെയിൽ നമുക്കിതിൽ നന്നായിട്ട് കാണാനായിട്ട് പറ്റും. ഓടിക്കുമ്പോഴും നമുക്കത് നന്നായിട്ട് ഫീൽ ആവുകയും ചെയ്യും. കോമ്പറ്റീഷനായിട്ട് വരുന്ന മറ്റ് വണ്ടികളിലുള്ള ഫാൻസി സ്റ്റെപ്പൊന്നും നിങ്ങൾക്ക് ഇതിൽ കിട്ടില്ല. നിങ്ങൾക്ക് ഇതിൽ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ വരത്തുള്ളൂ, ലൈക്ക് ABS ആൻഡ് ട്രാക്ഷൻ കൺട്രോൾ. എന്തായാലും നമുക്ക് ഇതിൻ്റെ എക്സോസിനോടും കൂടെ കേട്ടിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അണ്ടിൽ ദെൻ ബൈ.